Techhackworkന്റെ പൊടിവാറ്റിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുട്ടി ഉരക്കുന്നതാണ് കാണാൻ പോകുന്നത്. പുട്ടി ഉരക്കുന്നത് മാത്രമല്ല കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയ കുറച്ച് ഭാഗങ്ങളുണ്ട്. ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ബ്ലോക്ക് പോലെയുള്ള കട്ട, പിന്നെ അതുപോലെ തന്നെ അതിൽ ആവശ്യമായ ചെയ്ത വയറിംഗ് ഉള്ളത്. അപ്പോൾ അത് രണ്ടും ഉൾപ്പെടുത്തിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നത് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എന്നാലും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഒരു ഭാഗത്ത് നമ്മൾ പുട്ടിയിടുന്നതോ അല്ലെങ്കിൽ അതിൽ വയറിങ് ഇടുന്നതോ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ബോർഡർ വെക്കുന്നത് കാണിച്ചിട്ടില്ല. ബോർഡർ വെച്ചിട്ട് ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വയറിങ് ഇടുന്ന ഭാഗം, പിന്നെ കുറച്ച് ഇതിലൊന്നും പെടാത്ത കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ആ വീഡിയോ ഞങ്ങൾക്ക് ഏതായാലും ഉപകാരപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ ഇത്രയും ഭാഗം പുട്ടിയിട്ടതിന് ശേഷമാണ് ഓർമ്മ വരുന്നത് വയറ് ഇട്ടിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു 2 പീസായിട്ടാണ് നമ്മൾ ആ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ആ ബ്ലോക്കിൻ്റെ ഒരു ഭാഗം അഴിച്ചെടുത്തിട്ട് വയറിങ് ചെയ്യുന്നത് നമുക്ക് ആദ്യം കാണാം. ആദ്യം ചെയ്യുന്ന സമയത്ത് ഒരു സ്ക്രൂ അതിന് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് അയച്ചെടുത്ത് വയർ ചെയ്യേണ്ടതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളത് അയച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ നമ്മളത് ചെയ്തെടുത്തത്. അപ്പോൾ ചെയ്യുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഏകദേശം കൊറോണയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് എത്രയോ മുന്നേ നമ്മൾ ഈ വർക്ക് ചെയ്തതാണ്. അപ്പോൾ പുട്ടിയിടാൻ വേണ്ടിയിട്ട് ഇപ്പം ആ സമയത്ത് പിന്നെ കുറച്ച് ലേറ്റായി. ഈ കല്യാണമെല്ലാം ഇപ്പോൾ നിർത്തിവെച്ച ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയതാണ് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യമായ വയറിങ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഹോൾസിലേക്ക് കൂടി പൈപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മളിവിടെ 3 കോബ് ലൈറ്റാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്പോട്ട് ലൈറ്റ് അഥവാ നമ്മളെ 1 വാട്ടിൻ്റെ കോബ് ലൈറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മെഷർമെൻ്റ് എടുത്ത് സെൻറ്ററിൽ ഒരു ഹോൾ അടിക്കാൻ പോയി. അപ്പോൾ ടോട്ടൽ അളവിൽ സെൻറ്ററിലേക്ക് ഒരു ഹോൾ എടുത്ത് അതിലേക്ക് വയറിട്ട് കൊടുക്കും. അങ്ങനെ തന്നെ ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ആവശ്യമായ 2 സൈഡിലേക്കുള്ളതും ഹോൾ എടുത്തിട്ട് ഇട്ട് കൊടുക്കും. കൂടുതൽ അളവ് എടുത്ത് ഹോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ സൈഡിലേക്കുള്ളത് ഇങ്ങനെ ഹോൾ അടിക്കുകയാണ്. അപ്പോൾ അതേ മെഷർമെൻറ്റ് തന്നെ എടുത്തിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കുള്ളതും കൂടി ഹോൾ അടിച്ചിടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3 ലൈറ്റ് മാത്രമേ ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മളെ പാനലിങ് ചെയ്യാനുള്ളൊരു വർക്ക് ഉണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം വരും വീഡിയോയിൽ പ്രതീക്ഷിക്കാം. നമുക്ക് ഈ പുട്ടി വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ് കൂടി കഴിഞ്ഞിട്ടേ വിനീർ ചെയ്യുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിന് പൊടി പിടിച്ച് കഴിഞ്ഞാൽ പോളിഷ് ചെയ്യുന്ന സമയത്തെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്ലെക്സിബിൾ പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് ഏകദേശം 20 mm ഫ്ലെക്സിബിൾ പൈപ്പ് എടുത്ത് അതിലേക്ക് വയർ കണക്ട് ചെയ്ത് വയറിട്ട് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വയറിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വയറിങ് ലൈസൻസ് ഉള്ളവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. വയറിങ്ങിന് അതുപോലെ തന്നെ 1-2 കാര്യങ്ങൾക്ക് മാത്രമേ സർക്കാർ ലൈസൻസുള്ള തൊഴിലാളികൾ ഇത് നിയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ജോലിയാണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇലക്ട്രീഷ്യനെ കൊണ്ട് അല്ലെങ്കിൽ വയർമാൻ ലൈസൻസ് ഉള്ളവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെയിലിയർ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാൾട്ടെല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബാധിക്കും. നിങ്ങൾ ഇലക്ട്രീഷ്യൻ അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസോ കാര്യങ്ങളോ ഉള്ളതാണെങ്കിൽ അതൊന്നും കിട്ടില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വയറിലിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ അയച്ചു വെച്ചാൽ കവറിങ് ഇട്ട് അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പുട്ടിയിടുന്ന ഒരു ഭാഗമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിൽ ഒരു പൈപ്പ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് പുട്ടിയിട്ട് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മുകളിലത്തെ ഭാഗത്ത് ഇടുന്നത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. എന്നാലും ബാക്കിയുള്ള ഭാഗത്ത് ഒരു പുട്ടിയിടുന്നതും കൂടി നമുക്ക് കാണാം. അപ്പോൾ കവറിങ്ങെല്ലാം അടിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതിന് അടുത്തായിട്ട് നമ്മളിതിൽ പുട്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയി. പുട്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വാട്ടർ പേപ്പർ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഇട്ടതുകൊണ്ട് എക്സസ് ആയിട്ടുള്ള പീസ് കുറച്ച് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതെല്ലാം കുറച്ച് ക്ലിയർ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പുട്ടിയിടുന്ന സമയത്ത് കുറച്ച് സ്മൂത്തായിട്ട് ഇടാൻ പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ പുട്ടിയിടുന്ന ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചുകൊണ്ട് ഇതൊന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അടുത്തായിട്ട് ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ എങ്ങനെ പേപ്പർ ഇട്ട് ഉരക്കണം എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഡ്രൈ ആയതിനു ശേഷം തന്നെ ഉരക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാണാനുണ്ട് നിങ്ങൾക്ക് ഏത് പേപ്പർ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിച്ചാലാണ് നല്ലതെന്നുള്ള ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടിയിട്ട് ഫിനിഷ് ആയി കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഉണ്ടാവും, നല്ല നീറ്റായിട്ട് ഉണ്ടാവണം. കുറച്ച് തിക്കിലാണ് ഇട്ടത്. അപ്പോൾ ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും വർക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ട സമയം. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ നേരത്തെ സെൻട്രാളിൽ ഉണ്ടാക്കി വെച്ച ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. അതിന് അടപ്പടിക്കാനുണ്ട്, സൈഡിൽ ക്യാപ്പടിക്കാനുണ്ട്, അതുപോലെ തന്നെ അതിൽ പുട്ടിയിടുന്നുണ്ട്. ഈ 2 ഭാഗം എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കാണാം. ആദ്യം തന്നെ ഇതിൻ്റെ സൈഡ് കവറിങ് അടിക്കാൻ വേണ്ടി പോയി. ഏകദേശം 5-8 മാസമായി വർക്ക് ചെയ്ത് വെച്ചിട്ടെങ്കിലും ഇതുവരെ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ സൈഡ് കവറിങ്ങിന് വേണ്ടിയിട്ട് ചെറിയൊരു പെരിമീറ്ററിൻ്റെ ഒരു പീസ് ഉപയോഗിച്ചിട്ട് അതവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രൂപത്തിൽ താഴ്മുള്ള ഓരോ ചെറിയ പീസ് പെരിമീറ്റർ വെച്ചതിന് ശേഷം ജിപ്സം ബോർഡിൻ്റെ ഒരു പീസ് വെച്ച് ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് അടുത്തൊരു അവസരം വരുന്ന സമയത്ത് ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഉൾപ്പെടുത്താൻ പറ്റാതെ. ഏകദേശം പറഞ്ഞു കഴിഞ്ഞ ഏകദേശം ജനുവരി ഫെബ്രുവരി ആ ഒരു സമയത്താണ് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ ഇങ്ങനത്തെ ഒരുപാട് ഡിസൈനും കാര്യങ്ങളും ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോയിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ജോയിൻ്റ് ടേപ്പ് പൊട്ടിക്കുന്ന കാര്യത്തെ പറ്റി. അപ്പോൾ ഇതിലും നമ്മൾ അതുപോലെ തന്നെ ജോയിൻ്റ് ടേപ്പ് പൊട്ടിക്കുന്നുണ്ട്. ഫുൾ ലെങ്ത്തിൽ ഒറ്റ പീസ് വെച്ച് ജോയിൻ്റ് ടേപ്പ് വെച്ച് ഒട്ടിച്ച്, അതുപോലെ തന്നെ ജോയിൻ്റ് കോർണർ വരുന്ന ഭാഗത്ത്, ഇതുപോലെ 2 ബോർഡ് തമ്മിൽ ജോയിൻ്റ് വരുന്ന ഭാഗത്ത്, എല്ലാ ഭാഗത്തും കംപ്ലീറ്റ് ആയിട്ട് ജോയിൻ്റ് ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. ജോയിൻ്റ് ടേപ്പ് ഒട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കോർണറിൽ ക്രാക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. 100% ക്രാക്ക് വരും എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ പുട്ടി അപ്ലൈ ചെയ്യുന്നു. പുട്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒറ്റ ലെയറിൽ ഫിനിഷ് ആക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരു തിക്കായിട്ടുള്ള ഒരു ലെയർ മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കട്ടി കൂടിയ കുറച്ച് പുട്ടി ഉപയോഗിച്ചിട്ട് ജോയിൻ്റ് സ്ക്രൂ ഹോളെല്ലാം ഒന്ന് അടച്ചിടുകയാണ്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ബാക്കിയുള്ളത് ഒറ്റ ലെയറിൽ തന്നെ ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ആ ജോയിൻ്റ് ഇടുന്നതെന്ന് കാണാം. വർക്കിൽ 2 ജോയിൻ്റാണുള്ളത്. അപ്പോൾ ആ 2 ജോയിൻ്റ് നമ്മൾ ആദ്യം തന്നെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒറ്റ കോട്ടത്തിൽ തന്നെ പുട്ടി ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതെന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കോർണർ കൂടുതലായിട്ട് ഉരച്ചിട്ടെടുക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ 2 mm തിക്നെസ്സിൽ വളരെ കട്ടിയായിട്ടാണ് ഇത് പുട്ടി അപ്ലൈ ചെയ്യുന്നത്. വളരെ തിക്നെസ് ആയിട്ട്, അതായത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഏകദേശം മനസ്സിലാവും തോന്നും. അപ്പോൾ അങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ കോട്ടിൽ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ പുട്ടിയിടുമ്പോൾ ജോയിൻ്റ് ടേപ്പ് ഉള്ള ഭാഗത്ത് പുട്ടിയിടുമ്പോൾ ഇങ്ങനെ മാത്രമേ പുട്ടിയിടാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഒരു സിഗ്സാഗ് ആയിട്ടുള്ള ലൈൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത്ര വ്യക്തമല്ല. റൂമിലെ വെളിച്ചക്കുറവും പിന്നെ അത് മാത്രമല്ല ഈ ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് ഇത്ര ക്ലോസ് ആയിട്ട് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ ഒരു കാര്യം ശരിക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ആ ജോയിൻ്റ് പൊട്ടിച്ച ഭാഗത്തേക്ക് താഴോട്ടേക്കും കൂടി ഇങ്ങനെ പുട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പുട്ടിയിട്ട് കൊടുക്കുന്നതിനും കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം ഇനി ഒരു ദിവസം ഡ്രൈ ആകാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഒരു അകത്തേക്ക് കുഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ബോർഡർ വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ബോർഡർ വെക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുട്ടിയിടുന്ന സമയത്ത് കോർണറിൽ പുട്ടിയിടാൻ പറ്റില്ല, അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് വാളിൽ പുട്ടിയിടാൻ പറ്റില്ല. പിന്നെ പേപ്പർ ഇടുന്ന സമയത്താണ് നിങ്ങൾക്ക് കോർണറിൽ പേപ്പർ ഇടാനുള്ള വളരെ ബുദ്ധിമുട്ടായി. കൈ ഇങ്ങനെ ചെറിയ ഏരിയ ആയതുകൊണ്ട് കൈ ഉരക്കുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗം ബോർഡർ വെക്കാതിരുന്നത്. അപ്പോൾ അതിൽ പുട്ടിയിട്ട് ഫിനിഷ് ആയതിനു ശേഷം പേപ്പർ ഉരച്ചതിന് ശേഷം നമ്മൾ ബോർഡർ വെക്കുന്നത്. ബോർഡർ വെച്ചിട്ട് സൈഡിൽ പുട്ടിയിട്ട് രണ്ടാമത്തെ ലെയർ പുട്ടിയിടുന്ന സമയത്തേക്ക് അതൊന്ന് ഉണങ്ങി ഡ്രൈ ആയതിനു ശേഷം പേപ്പർ ഉരക്കാന്നുള്ള കണ്ടീഷനിൽ അവിടെ മാറ്റി വെച്ചതാണ്. ഇവിടെ 2 ഇഞ്ചിൻ്റെ ബോർഡർ വെക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പെരിമീറ്റർ ഫിക്സ് ചെയ്യുക. അതിനുശേഷം ജിപ്സം ബോർഡിൻ്റെ 2 ഇഞ്ചിൻ്റെ പീസ് അവിടെ സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്ത് ഉറപ്പിക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ജോയിൻ്റ് ടേപ്പ് പൊട്ടിച്ചതിന് ശേഷം പുട്ടി അപ്ലൈ ചെയ്യുക. ഈ ഒരു ഭാഗം ക്ലോസ് ആയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും എന്തുകൊണ്ട് നമ്മൾ ആദ്യമേ ബോർഡർ വെച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ബോർഡർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് വാളിൽ പുട്ടിയിടാനും ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ പുട്ടി ഉരക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഏതായാലും ഈ ബോർഡർ വെച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് കംപ്ലീറ്റ് ജോയിൻ്റ് ടേപ്പ് പൊട്ടിച്ച് ജോയിൻ്റ് ടേപ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ പുട്ടി അപ്ലൈ ചെയ്ത് നമുക്കൊന്ന് കാണാം. ഈ ഒരു ഭാഗം കൂടി പുട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പുട്ടി വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് നമ്മൾ ഈ ഡ്രൈ ആയ ഭാഗം ഒന്ന് പേപ്പർ ഇടിക്കുന്നു. അപ്പോൾ ആദ്യത്തെ കോട്ടിൻ്റെത് കൈ കൊണ്ട് തന്നെ എന്തായാലും ഉരച്ചെടുക്കണം. എക്സസ് ആയിട്ടുള്ള പീസ് കുറച്ച് കൂടുതലുണ്ടായി കോർണർ വരുന്ന ഭാഗത്ത്. അപ്പോൾ സെക്കൻഡ് കോട്ടിൽ നമ്മൾ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഭാഗം നമ്മളെ പെയിൻ്റ് അടിക്കുന്ന വീഡിയോയിൽ ഏതായാലും നമുക്ക് കാണിക്കുന്നതായിരിക്കും. സാധാരണയായി എല്ലാവരും കൈ കൊണ്ട് ഉരക്കുന്ന സമയത്ത് വാട്ടർ പേപ്പർ ഉപയോഗിക്കൽ. നമ്മളതേ സ്ഥാനത്ത് വാട്ടർ പേപ്പർ അല്ല, ഡിസ്ക് സാൻഡറിൻ്റെ ഡിസ്ക്കാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് കയ്യിൽ ഉപയോഗിക്കാനും സുഖമാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് കീറിപ്പോവില്ല. ഈ വാട്ടർ പേപ്പറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു കോർണറിലൊക്കെ ഉരക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം കീറി ചെതറിപ്പോവും. അപ്പോൾ ഈ ഡിസ്ക് സാൻഡറിൻ്റെ ഡിസ്ക് കുറച്ചുകൂടി എമറി കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതാണ്, അതുപോലെ തന്നെ ക്ലോത്ത് വരുന്നത് ഒരു ഭാഗം ഉള്ളതുകൊണ്ട് അത്ര പെട്ടെന്ന് കീറിപ്പോകാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ പുട്ടി ഉരക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ടീഷർട്ട് ഉപയോഗിച്ച് തല, മൂക്ക്, മുഖം ഒന്ന് കവർ ചെയ്തിടുക. എത്ര തന്നെ കവർ ചെയ്താലും പൊടി അകത്തേക്ക് വരും, എന്നാലും കുറച്ചൊക്കെ സംരക്ഷണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സാൻഡ് ഡിസ്ക് നേരെ പകുതിയായിട്ട് മടക്കി ആദ്യം തന്നെ കോർണറാണ് നമ്മൾ ഉരച്ചെടുക്കുന്നത്. അതിനുശേഷം ബോർഡിൽ ഇങ്ങനെ ചുറ്റി ഉരച്ചു കൊടുക്കും. അപ്പോൾ അടുത്ത ലെയർ നമ്മൾ ഇട്ട് പുട്ടി ഉരക്കുന്ന സമയത്ത് മെഷീൻ ഉപയോഗിച്ച് ബൾബ് ഉപയോഗിച്ചിട്ടാണ് ഉരക്കുക. അപ്പോൾ നമുക്ക് ഏത് ഭാഗത്തൊക്കെ കുഴിഞ്ഞിട്ടുണ്ട്, ഏത് ഭാഗത്തൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ട് എല്ലാം ലൈറ്റിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനത്തെ ഭാഗങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരിക്കലും വാളിൽ ഉരക്കാൻ പാടില്ല. എപ്പോഴും ഈ ഒരു മുകൾ ഭാഗം ഉരച്ചതിന് ശേഷം മാത്രമേ വാളിൽ സാൻഡ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ വാളിൽ ഉരച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൊടി വന്ന് അവിടെ നിൽക്കും. അപ്പോൾ അത് നമുക്ക് തട്ടിക്കളയേണ്ടി വരും. തട്ടിക്കളയുന്ന സമയത്ത് എന്ത് തന്നെയായാലും കുറച്ച് ഒരു പ്രത്യേകമായിട്ട്, അതിപ്പോൾ പുട്ടി വർക്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. സാധാരണ നമ്മൾ ഉരക്കുമ്പോൾ വരുന്നതിനെക്കാട്ടിയും കൂടുതൽ തട്ടുന്ന സമയത്ത് മൂക്കിലേക്ക് കെട്ടിക്കഴിഞ്ഞാലും പാറി വരും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ കോർണർ ഒന്ന് മടക്കിയിട്ട് നന്നായി ഉരച്ചു കൊടുത്തതിന് ശേഷം മാത്രം വാളിൽ ഉരക്കുക.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിനീർ പാനലിങ് എന്നൊരു ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ അത് എങ്ങനെ ഒട്ടിക്കാമെന്നുള്ള വീഡിയോ നമുക്ക് അടുത്തായിട്ട് കാണാം. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്. സൈനിങ് ഔട്ട്.